സഹോദരന്മാരെ, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഓരോരുത്തരും വന്ന് ധാരാളമായി സംസാരിച്ചിട്ടുണ്ട്. അരിക്കുഞ്ഞു ഉസ്താദിന്റെ ആദരിക്കുന്ന പരിപാടിയിലും വന്നിട്ടുണ്ട്. ഇവിടെ ഇന്ന് ബഹുമാനപ്പെട്ട അരിക്കുഞ്ഞു ഉസ്താദിന്റെ നിർബന്ധം, ഇവിടുത്തെ പ്രവർത്തകരുടെ നിർബന്ധം കൊണ്ട് നിങ്ങളെ കൂടെ വന്ന് ദുആ ചെയ്ത് പോകാൻ വന്നതാണ്. എനിക്കിപ്പോ ട്രെയിനിന് പോകാതെ ഒരു ബോധ്യമില്ല. അരിക്കുഞ്ഞു ഉസ്താദും വെറും ട്രെയിനിന് നാളെ രാവിലെ മുസാഫറാണ്. എത്താതെ നിർത്തിയില്ല, വേറെ വണ്ടിയില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇവിടെ ഈ ദൂസ് നടക്കുന്ന ബഹുമാനപ്പെട്ട ഉപരിയ, അതുപോലെ അനേകം ഔലിയാക്കൾ ലോകത്തിന്റെ നാനാഭാഗത്തും വന്നുകൊണ്ടാണ് ഇവിടെ ഇസ്ലാം മതം ഉണ്ടായത്. നമ്മളെ സംബന്ധിച്ച് ഇസ്ലാമിനെ ഇവിടെ പെട്ടിപ്പിടിച്ചതാണ് എന്നും ആളുകളെ ഭീഷണിപ്പെടുത്തി ഇസ്ലാം ഉണ്ടാക്കിയതാണെന്നും പല കിൻവദന്തികളും പറയാറുണ്ട്. അത് 100% തെറ്റാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ യുദ്ധം ചെയ്തിട്ടല്ല ദീൻ പ്രചരിപ്പിച്ചത്. പിന്നെ സാഹചര്യം വന്നു യുദ്ധം ചെയ്യാൻ നിർബന്ധിതരായി. അപ്പോഴാണ് ബദർ യുദ്ധത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് കേട്ടില്ലേ, അലാ തുഖാതിലൂന ഖൗമൻ നകസു അയ്മാനഹും വഹമ്മു ബി ഇഖ്റാജിർ റസൂലി വഹും ബദഊകും ഔവല മറ. സൂറത്തു തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചു വളർന്ന നാടായ മക്ക, ആ മക്കയിൽ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൗഹീദ് പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല റസൂലുള്ളാഹിനെ കൊല്ലാൻ അവർ ആലോചന നടത്തി. വൈദ്യം കുറിപ്പിക്കല്ലതീരൊക്കെ പറവു അള്ളാഹു താല വേറെ ആയത്തിൽ പഠിപ്പിച്ചു, ജീവിതങ്ങളെ കൊല്ലുകയോ വേണ്ടത് അല്ല, നാട് കടക്കുകയോ വേണ്ടത് അതല്ല, ഇവിടെ നിർത്തിക്കൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളും ചെയ്യുകയാണോ വേണ്ടത് എന്നവർ ചർച്ച നടത്തി. അങ്ങനെ സ്വന്തം ജനിച്ച നാട്ടിൽ മറ്റുള്ളവർക്കുള്ള സ്വാതന്ത്ര്യം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വാതന്ത്ര്യമില്ലേ? അത് വകവെച്ചു കൊടുക്കാതെ നബി തങ്ങളെ പുറത്താക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല ബഹും ബദഊകും അവ്വലമറ, അവരാണ് ആദ്യമായി യുദ്ധം തുടങ്ങിയത് എന്ന് ഖുർആനാണ് പറയുന്നത്. കാഫിറുകളാണ്, മക്ക മുശ്രിക്കുകളാണ് യുദ്ധം ആദ്യമായി തുടങ്ങിയത്. റസൂലുള്ളാഹിയും സഹാബത്തും അല്ല. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ യുദ്ധം ചെയ്ത് വെട്ടിപ്പിടിച്ചതല്ല. അങ്ങനെ സഹാബത്തും തഹാബികളും മാലിക് ദീനാർ തങ്ങൾ കാസർകോട്ട് വന്നു, അവരും ഇവിടെ ദീൻ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതല്ല. വാളുകൊണ്ട് വെട്ടിക്കൊന്ന് വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ട് വിശ്വസിപ്പിച്ചതല്ല. അതുപോലെ കോഴിക്കോട് മലപ്പുറത്ത് അംഗവിശ്രമം കൊള്ളുന്ന കുത്തുബുസമാണ് അസയ്യിദ് അലവിയിൽ മമ്പുറമി മമ്പുറത്ത് തങ്ങൾ കുത്തുബുസമാനാണ്.
അവരും ഇവിടെ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതല്ല ഇസ്ലാം. ഇവിടെ അതിന്റെ വിഷമം കൊള്ളുന്ന മഹാന്മാരായ ഔലിയാക്കളും അങ്ങനെ ആളുകളെ പിടിച്ച് നിർബന്ധിച്ച് ഇസ്ലാമതത്തിലേക്ക് ചേർത്തിയതല്ല, മറിച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് ആളുകൾ അന്ന് ഇസ്ലാമിലേക്ക് വന്നതുപോലെ ഈ മഹത്തുക്കളായ ഔലിയാക്കളെ കറാമത്ത് കൊണ്ട് ഇസ്ലാമിലേക്ക് ധാരാളം ആളുകൾ കടന്നു വന്നതാണ് കേട്ടോ. എന്തുകൊണ്ടാണ് അവർക്ക് ഈ കറാമത്ത് ഉണ്ടായത്? അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇത്തിബാഉ കൊണ്ടും അവിടത്തോടുള്ള മഹബ്ബത്ത് കൊണ്ടും അവിടത്തോടുള്ള ഇഷ്ടം കൊണ്ടുമാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് രണ്ട് തരത്ത് ഓസുല്ലാതെ സംബന്ധിച്ച് സംസാരിച്ചു വരികയാണ്. ഒന്ന് കാഞ്ഞങ്ങാട് ഒന്നര മണിക്കൂർ പ്രസംഗിച്ചു, അത് കഴിഞ്ഞിട്ട് ഇപ്പോ പൊസോട്ട് തങ്ങൾ എവിടെ ഒരു മണിക്കൂറിലധികം സംസാരിച്ചു, ഇത് ഓസുല്ലാതമിന്റെ മധുഹ് പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. അങ്ങനെ ലോകത്ത് മുഴുവനും ഇന്ന് ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും അവരെ കോടി നീളം അത്തേറാവുള്ളോവർ. വഹീദിമാരെ പറഞ്ഞതിന്റെ അർത്ഥം ഇങ്ങനെ കൊടി നാട്ടി വെച്ചു എന്നല്ല, മറിച്ച് സഹീഹ് ബുഖാരിയുടെ ഹദീസിൽ കാണാം, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ അള്ളാഹു തആല ഒരു വ്യക്തിയെ പ്രിയം വെച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് പറയും, ജിബ്രീലെ ഞാൻ ഇന്നയാളെ പ്രിയം വെക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ പ്രിയം വെക്കണം. ജിബ്രീൽ അലൈഹിസ്സലാം പ്രിയം വെച്ചു കഴിഞ്ഞാൽ മറ്റുള്ള കോടാര കോടി മലക്കുകളോടും പറയും നിങ്ങൾ അദ്ദേഹത്തെ പ്രിയം വെക്കണമെന്ന്. അങ്ങനെ അള്ളാഹു തആലയും അവന്റെ മലക്കുകളും പ്രിയം വെക്കുമ്പോൾ അവർക്ക് സ്വീകാര്യത നൽകപ്പെടുന്നു, ആളുകളുടെ സ്വീകാര്യത നൽകപ്പെടുന്നു. അതാണ് അള്ളാഹുവിന് ലോകത്ത് മുഴുവനും സ്വീകാര്യതയായത്. റസൂലുള്ളാഹിയോടുള്ള മഹബ്ബത്ത്, ആ മഹബ്ബത്ത് കൊണ്ട് ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ഔസുല്ലാഹുവിനെ അതാ ബഹുമാനിക്കുന്നു. പണ്ട് കേരളത്തിൽ വഹാബികൾ വന്ന കാലത്ത്, വഹാബികൾ വന്നാൽ ഇന്ന് മുജാഹിദ് എന്ന് പറയുന്ന കൂട്ടർ, അവർ വന്ന കാലത്ത് ഒരു മൗലവിയുണ്ടായിരുന്നു കൂട്ടായി അബ്ദുള്ള ഹാജി എന്ന് പറഞ്ഞു. ഇയാളിങ്ങനെ സ്റ്റേജിമ്മൽ ചവിട്ടിയിട്ട് എവിടെടാ മൊയ്തീൻ, എവിടെടാ അഹമ്മദ് കബീർ, ഞാൻ അവനെ നെഞ്ഞത്താണ് ചവിട്ടുന്നത്, കുറുത്തക്കേട് പറ്റെങ്കിലൊന്ന് പറ്റട്ടെ എന്ന് പറഞ്ഞിട്ട് ഔസുല്ലാദമനെയും ലിഫായി ഷേഖിനെയും കുറ്റം പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു കോഴിക്കോട്ട് കിണാശ്ശേരി എന്ന സ്ഥലത്ത് വെച്ചിട്ട് വരിക എന്ന് പറഞ്ഞു. ഒരൊറ്റ കുട്ടിനെയും കിട്ടിയില്ല, ഇവന് നല്ല അടിയും ഉണ്ട്, അത് വേറെ വിഷയം. എവിടുന്ന് ഉറക്കത്ത്, ഞങ്ങളടിച്ചതല്ല ഉറക്കത്ത് തന്നെ അടിച്ചിട്ട് മണ്ടിച്ച് ഓടിച്ച്, അത് വേറെ വിഷയം. ഏതായിരുന്നാലും അവർക്കൊരൊറ്റ കുട്ടിയെയും അവിടുന്ന് കിട്ടിയില്ല. ഒസുല്ലാദമനെയും ഭാഷയുടെയും ചീത്ത പറഞ്ഞപ്പോ ആരും പിന്നാലെ വന്നില്ല. പിന്നീട് ഇവിടുത്തെ മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും തബ്ലീഗും പുത്തൻ പ്രസ്ഥാനക്കാര് മുഴുവനും തീരുമാനിച്ചു നമ്മൾ വഹദീസിനെ കുറ്റം പറയണ്ട, വഹദീസ് വലിയ ആള് തന്നെ, പക്ഷേ ആ ഷെയ്ഖിന്റെ മേല് ഇവരിങ്ങനെ പിന്നിൽ വെച്ചു എന്ന് പറയാൻ പറയാം. എന്നാ നമുക്ക് കാണക്കെട്ടു പറഞ്ഞ് അങ്ങനെ പേര് തുടങ്ങിയത് ബഹുമാനപ്പെട്ട ഔലിയാക്കളുടെ പേരിൽ ഞങ്ങളൊന്നും വെച്ചു കെട്ടുന്നില്ല. അലിക്കുഞ്ഞു ഉസ്താദ് വെച്ചു കെട്ടുന്നില്ല, സയ്യിദന്മാര് വെച്ചു കെട്ടുന്നില്ല, ഞാനൊന്നും വെച്ചു കെട്ടുന്നില്ല. ബഹുമാനപ്പെട്ട താജുല്ലോലമോ തങ്ങളോരങ്ങളും ഒന്നും ഔസുല്ലാദിന്റെ പേരിൽ ഇല്ലാത്തത് വെച്ചു കെട്ടുന്നില്ല. ഉള്ളത് എന്ന് പറയാൻ മാത്രം നമ്മൾ കൊണ്ടാവൂല, ഉള്ളത് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിവ് പോലെ, എന്നിട്ടല്ലേ ഇല്ലാത്തത് വെച്ചു കെട്ടി പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ,
അർഹമുറഹിമായ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ മഅരിഫത്ത് കരസ്ഥമാക്കുകയും അഷറഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഇഷ്ഖ് അത് വർദ്ധിക്കുകയും ചെയ്തതുകൊണ്ടാണ് മഹാന്മാരായ ഔലിയാക്കൾക്ക് മർത്തബയും ഡിഗ്രിയും ഉണ്ടായത്. അത് പഠിപ്പിക്കലാണ് ഇവിടുത്തെ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പരിപാടി, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ പദ്ധതി അതാണ്, വേറെ യാതൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ സുന്നത്തുൽ ജമാഅത്തിന്റെ കീഴിൽ അണിയുറച്ചു നിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി എപ്പോഴെങ്കിലും സൗകര്യം വന്നാൽ നമുക്ക് പിന്നീട് സംസാരിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد ارحم الراحمين ملك الملوك يا رحمن يا رب من حبيبا يا نبي صلى الله عليه وسلم تنغلور محمد ഞങ്ങൾക്ക് ഏറ്റിത്തരണം റഹ്മാനെ, അർഹമുറാഹിമായ അല്ലാ ഹബീബായ റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത് ഞങ്ങൾക്ക് ഏറ്റിത്തരണം റഹ്മാനെ. അർഹമുറാഹിമായ റബ്ബേ ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരണം റഹ്മാനെ. എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരണം റഹ്മാനെ. സുന്നത്ത് ജമാഅത്തിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാ. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാ. അതിന്റെ പ്രവർത്തകർക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഇവിടെ ഒരു യതീംഖാന സ്ഥാപിക്കണമെന്ന് അലിക്കുഞ്ഞ് ഉസ്താദ് പറഞ്ഞു. പടച്ച റബ്ബേ അതിന് നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. അതിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ നാട്ടുകാർക്കെല്ലാം നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. സഹായിക്കുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ. ഞങ്ങളെ ഈമാനും തഖ്വയും വർദ്ധിപ്പിച്ചു തരണം റഹ്മാനെ. വഫാത്തിന്റെ സമയത്ത് റസൂലുള്ളാഹിനെ കണ്ടുകൊണ്ടു ഭരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ഈമാനും തഖ്വയും ഏറ്റിത്തരണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിംഗാനണ്ടാക്കുന്നതിലേക്ക് ആരെങ്കിലും ഒരു ഒരു മതിനായ 200,000 രണ്ടിനോട് മെറ്റൽ ജെല്ലി. അൽഹംദുലില്ലാ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എനിക്ക് സമയമല്ല, വേഗം പറഞ്ഞു. നിങ്ങൾ 11,000 അതല്ലേ, ഞാൻ 1,000 കൂടി കൂട്ടിയത്. ഇപ്പോ 11,000 ആക്കിയത്. മറക്കണ്ട, മറക്കാത്തതല്ലേ. 11,000 റുപ്യ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എനിക്കറിയാം, 10,000 റുപ്യ അള്ളാഹു തലമാക്കി. ഉമ്മറ് 10,000 റുപ്യ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാരും തങ്ങളെ ആ പിന്നെ വേണോക്കതാ.